നമസ്കാരം. ചില സ്വപ്നങ്ങൾ കാണുമ്പോൾ നമ്മൾ കരുതും ഇത് തീർന്നു പോവാതിരുന്നെങ്കിൽ എന്ന്. മറ്റു ചിലപ്പോൾ ആകട്ടെ തൊണ്ടയിൽ ഉമിനീര് പറ്റി കണ്ണുകളിലൂടെ കണ്ണുനീർച്ചാലുകൾ കവിഞ്ഞൊഴുകും. പെട്ടെന്നൊരു നിമിഷത്തിൽ സ്വപ്നത്തിൽ നിന്നും ഉണർന്നു പോകുമ്പോൾ നമ്മൾ മനസ്സിൽ മന്ത്രിക്കും ഇനി ഇങ്ങനെയൊരു സ്വപ്നം കാണരുതേ എന്ന്. ചിലപ്പോൾ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നാം പണ്ടെപ്പോഴോ കണ്ടുമറന്ന സ്വപ്നത്തിലേതാകാം. സ്വപ്നത്തിന്റെ വ്യാഖ്യാനങ്ങൾ ഇതുവരെ നിർവചിച്ചു കഴിഞ്ഞിട്ടില്ല. പഠനങ്ങളും പ്രവചനങ്ങളും മുന്നേറുമ്പോൾ തൻ്റെ ഒരു ദുസ്വപ്നം അതുപോലെ തന്നെ ജീവിതത്തിൽ സംഭവിച്ച കഥയാണ് അഞ്ജു സുരേന്ദ്രൻ എന്ന യുവതിക്ക് പറയാനുള്ളത്. കണ്ണു നിറയാതെ കേട്ടിരിക്കാൻ കഴിയാത്ത കഥ. കല്യാണത്തിന് കൃത്യം 2 മാസം മുൻപാണ് ഏട്ടൻ, അതായത് കല്യാണം നിശ്ചയിച്ച ആൾ, മരിക്കുന്നതും അദ്ദേഹത്തിൻ്റെ ശരീരം വീട്ടിലേക്ക് കൊണ്ടുവരുന്നതും കണ്ട് ഉറക്കത്തിൽ നിന്നും ഞാൻ ഞെട്ടി എഴുന്നേറ്റു. അദ്ദേഹം വിദേശത്താണ്. എന്തെങ്കിലും അപകടം പറ്റിയോ? കണ്ണുകൾ ഒഴുകിക്കൊണ്ടിരുന്നു. നിയന്ത്രണം വിട്ട് ഞാൻ പൊട്ടിക്കരഞ്ഞു. ഏട്ടനെ വിളിക്കാൻ ഫോൺ എടുത്തപ്പോൾ ഫോൺ നിറയെ ഏട്ടന്റെ മെസ്സേജുകൾ ചെറപറ കിടക്കുന്നു. പുള്ളി മരിച്ചു കിടക്കുമ്പോൾ ഞാൻ അടുത്തിരുന്ന് കരയുന്നത് കണ്ടു. ഏട്ടൻ ഞെട്ടി എഴുന്നേറ്റത്രേ. അന്ന് രാത്രി ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചിരുന്നു, നേരം പുലരും വരെ. പിറ്റേന്ന് കോളേജിൽ പോയി കൂട്ടുകാരോട് പറഞ്ഞപ്പോൾ അവരൊക്കെ ആശ്വസിപ്പിച്ചു. സ്വപ്നമല്ലേ, അങ്ങനെയൊന്നും നടക്കില്ലെന്നും പറഞ്ഞ് സമാധാനിപ്പിച്ചു. പിന്നെ പതിയെ എല്ലാവരും അതൊക്കെ മറന്നു. 2 മാസത്തിന് ശേഷം ഏട്ടന്റെ പിറന്നാളിന്റെ ദിവസം, കല്യാണത്തിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഏട്ടൻ എന്നെ വിട്ടുപോയി. പൊള്ളലേറ്റു മരണപ്പെട്ടു എന്നാണ് അവിടെ നിന്ന് അറിയിച്ചത്. ആത്മഹത്യ എന്ന് പോസ്റ്റ്മോർട്ടം റിസൾട്ടും വന്നു. ഈ വരുന്ന നവംബർ 10 ഒരു വർഷം തികയി. കാണാതെയും മിണ്ടാതെയുമായിട്ട് ആ സ്വപ്നം കണ്ടപ്പോൾ അനുഭവപ്പെട്ട അതേ വിറയൽ ഇപ്പോഴും തോന്നുന്നു. പിന്നീടെഴുതിയ കവിതകളിലൂടെ എന്നിലൂടെ ഇപ്പോഴും അദ്ദേഹം ജീവിക്കുന്നു. ഞാനിപ്പോൾ PG കഴിഞ്ഞു, BEd ചെയ്യുകയാണ്. ഇപ്പോൾ പതുക്കെ മനസ്സ് അദ്ദേഹം ഇല്ല എന്ന് യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെട്ടു. സന്തോഷം നമ്മൾ സ്വയം കണ്ടെത്തണമെന്ന് പഠിച്ചു. ഇപ്പോൾ എൻ്റെ മനസ്സിൽ നിറയെ കവിതകളാണ്, നിറയെ എഴുതണം. എന്നെ കൊണ്ടാവും വിധം എല്ലാവരെയും സഹായിക്കണം. ഇല പറഞ്ഞത് എന്നൊരു കവിതാ പുസ്തകം ഇറക്കിയിട്ടുണ്ട്. വീട്ടിൽ അച്ഛനും അമ്മയും സഹോദരിമാരുമുണ്ട്. ആരും എന്നെ ഒന്നിനും നിർബന്ധിക്കാറില്ല. എനിക്കറിയാം എനിക്ക് പുതിയൊരു ജീവിതത്തെക്കുറിച്ച് അവർ തീർച്ചയായും ആശങ്കയുണ്ടാകും. എന്നാലും കുറച്ച് സമയം ഞാൻ ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇല്ലാത്ത ഈ ലോകത്ത് എനിക്കൊന്ന് ജീവിച്ചു പഠിക്കണം, അഞ്ജു സുരേന്ദ്രൻ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.